നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. അമ്മയുടെ പ്രശ്നം പരിഹരിക്കാൻ എനിക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റും. അഖിൽ സാറും അച്ഛനും ഏട്ടന്മാരും ഏട്ടത്തി പിന്നെ മുത്തശ്ശി അപ്പച്ചയൊക്കെ വിഷമിക്കുന്നു കരുതിയ ഞാൻ ഇത്ര നാളും ഈ തീരുമാനം എടുക്കാത്തത്. പക്ഷെ ഇപ്പൊ ഞാൻ ആ തീരുമാനം എടുക്ക. സോപാനത്തിലെ കൊട്ടിപ്പാടി സേവ നടത്തി ഭഗവാൻ തരുന്ന ആഹാരം കഴിച്ച് ജീവിച്ചിരുന്ന ഒരു പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയാ ഞാൻ. എന്റെ സങ്കടങ്ങള് ഞാൻ എന്റെ ഭഗവാന്റെ തിരുനടയിലേക്ക് സമർപ്പിച്ചോളാം. ഞാൻ കാരണം അഖിൽ സാറിന്റെ അമ്മ വേദനിക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ എന്നീക്കോയി എന്റെ വീട്ടിലേക്ക് പോയിക്കോളാം. ഒരിക്കലും ഇന്ന് ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വരില്ല. മാപ്പ്. ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരോടും മാപ്പ്. നിന്റെ കഴുത്തിൽ താലി കെട്ടിയതാരാ? ചോദിച്ചത് കേട്ടില്ലേ? ആരാന്ന്? അഖിൽ സർ, എന്റെ അനുവാദം ഇല്ലാതെ നീ പോവോ? നിന്നെപ്പോലെ ഒരു പെൺകുട്ടിയെ കരയിപ്പിച്ച് ഇവിടെ നിന്ന് ഇറക്കിവിട്ട എന്നെപ്പോലെ ഒരാൾക്ക് ജീവിക്കാൻ പറ്റൂ? ജീവിക്കണം. പെറ്റമ്മയ്ക്ക് വേണ്ടി, പെറ്റമ്മ കരയാതിരിക്കാൻ വേണ്ടി. അമ്മ കരയുന്നുണ്ടെങ്കിലേ അതിന്റെ കാരണക്കാരി അമ്മ മാത്രമാ. അതിന് മക്കളായ ഞങ്ങൾക്ക് നോക്കി നിൽക്കാനേ സാധിക്കൂ. ഞാൻ അഖിൽ സാറിന്റെ ഭാര്യ ആയിരിക്കാൻ വേണ്ടി അഖിൽ സാർ അമ്മയെ കരയിക്കാൻ പാടില്ല. അതുകൊണ്ട് അതുകൊണ്ട് ദയവായി എന്നെ തിരിച്ചു പോവാൻ അനുവദിക്കണം. നീ കണ്ടില്ല, നീ എന്തിനാ ഭഗവാനെ എന്നിങ്ങനെ പരീക്ഷിക്കുന്നെ? ഞാൻ കാരണം ഈ വീട്ടിലാകെ പ്രശ്നങ്ങള്. പലർക്കും ഞാൻ ശത്രുവായി മാറിക്കഴിഞ്ഞു. ഇതൊന്നും ഞാൻ മോഹിച്ചതല്ലല്ലോ ഭഗവാനെ. ഞാൻ എന്ത് തെറ്റെയ്തു ഭഗവാനെ? അഖിൽ സാറിനോട് സ്നേഹവും ബഹുമാനവും ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യം. പക്ഷെ ഞാൻ അഖിൽ സാറിനെ പ്രണയിച്ചിരുന്നില്ല, കല്യാണം കഴിക്കണമെന്ന് മോഹിച്ചിരുന്നില്ല. അമ്മയുടെ ഐശ്വര്യത്തിന്റെയും സ്വസ്ഥതയ്ക്ക് സമാധാനത്തിനും വേണ്ടി എനിക്കിവിടുന്ന് പോയേ പറ്റൂ. കണ്ണ, എന്റെ അഖിൽ സാറിന് സങ്കടം ഉണ്ടാവും, പക്ഷെ പോണം, പോയേ പറ്റൂ. പോകാൻ തീരുമാനിച്ചോ? ശ്യാമയോടാ ചോദിക്കുന്ന, പോകാൻ തീരുമാനിച്ചോ? സാറിനോട് ക്ഷമിക്കണം, ഞാൻ പോവ. അപ്പോ ഞാൻ നിന്റെ ആരാ? ചോദിച്ചത് കേട്ടില്ലേ? ഞാൻ നിന്റെ ആരാന്ന്? എന്റെ ഭർത്താവ്. ഞാൻ നിന്റെ അടുത്ത് എന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോണോന്ന് പറഞ്ഞോ? ഇല്ല. പിന്നെ നീ എന്തുകൊണ്ട് പോവാൻ തീരുമാനിച്ചു? അമ്മ അമ്മയുടെ വീട്ടിലേക്ക് പോവാൻ തീരുമാനിച്ചത് ഞാൻ കാരണം. അതിന് അമ്മയെടുത്തത് അമ്മയുടെ തീരുമാനം. നീ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോ നിന്നെ സ്നേഹിക്കുന്ന ഭർത്താവിന്റെ അനുവാദം കൂടി വേണമായിരുന്നു. ശ്യാമേ,
കല്യാണം കഴിഞ്ഞ് നീ ഈ വീട്ടിലേക്ക് കയറി ആദ്യ ദിവസം തന്നെ മനസ്സിലായില്ലേ എന്റെ അമ്മയിൽ നിന്നും ഒരു നല്ല സ്വീകരണം നിനക്ക് കിട്ടില്ലെന്ന്? ഭൂരിപക്ഷം വീടുകളിലെയും അമ്മായി അമ്മമാരെ പോലെ എന്റെ അമ്മയും പെരുമാറാൻ തുടങ്ങി. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ എന്ത് ചെയ്യും? ജീവന് തുല്യം എന്നെ സ്നേഹിച്ച് വളർത്തിയ എന്റെ പൊന്നമ്മയെ മറക്കാൻ പറ്റുമോ? താലി കെട്ടിയ പെണ്ണിനെ മറക്കാൻ പറ്റുമോ? ഭർത്താവിന്റെ അമ്മയിൽ നിന്ന് നല്ല സ്നേഹം കിട്ടില്ല എന്ന് ഉറപ്പായപ്പോൾ അത് കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കണമായിരുന്നു. അതൊന്നും മൈൻഡ് ചെയ്യരുത്. പണ്ടത്തെ പോലെ അമ്മായി അമ്മമാരുടെ വഴക്ക് കേൾക്കാൻ ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളെ കിട്ടില്ല. പണ്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ സിനിമയിലാണ് കണ്ടിട്ടുള്ളത്. അമ്മ മാത്രല്ല, ഐശ്വര്യ അടുത്തി പോകാൻ പറ. ഒരു ഐശ്വര്യ അടുത്തി എന്റെ എല്ലാം എല്ലാമായ ഏട്ടന്റെ ഭാര്യ ആയിപ്പോയി. അവരുടെ കാര്യം ഏട്ടൻ നോക്കിക്കോളും. അതൊക്കെ പോട്ടെ, ചിലതൊക്കെ കണ്ടില്ലെന്ന് വെച്ച് അങ്ങ് കണ്ണടച്ചേക്കണം. അമ്മയുടെ സമാധാനം കളയാൻ ഞാനില്ല, ഞാൻ പോവാ സർ. ശരി, എങ്കിൽ ഞാൻ തടസ്സമൊന്നും പറയുന്നില്ല. ഓക്കെ. നിക്ക്. ആ താലി ഇങ്ങ് ഊരി തന്നിട്ട് വേണം പോവാൻ. ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.